അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 25-ാം വയസ്സിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ കച്ചവട ഏജന്റായി നബി തങ്ങൾ ഷാമിലേക്ക് കച്ചവടത്തിന് പോയ സംഭവം കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറയുകയുണ്ടായി. ഈ ഒരു പ്രായത്തിൽ തന്നെയാണ് നബി തങ്ങൾ വിവാഹം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 25-ാമത്തെ വയസ്സിൽ വിവാഹം നടന്നു. ഈ 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പറയാൻ പോകുന്നത് നബി തങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നബി തങ്ങൾ ആദ്യമായി വിവാഹം ചെയ്തത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. സൗന്ദര്യത്തിലും ബുദ്ധിസാമർത്ഥ്യത്തിലും പ്രാപ്തിയിലും സമ്പത്തിലും ഖുറൈശി ഗോത്രത്തിലെ 1-ാം കിട മഹദിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഇവരെയാണ് നബി തങ്ങൾ ആദ്യമായി വിവാഹം ചെയ്തത്. ഖദീജ എന്നാണ് പേരെങ്കിലും മഹദിയുടെ സ്വഭാവ ഗുണം കൊണ്ട് പരക്കെ അവർക്ക് അറിയപ്പെട്ടിരുന്ന പേര് ത്വാഹിറ എന്നാണ്. എല്ലാവരും മഹദിയെ വിളിച്ചിരുന്നത് ത്വാഹിറ എന്നായിരുന്നു. ഖദീജ ബീവിയെ പലർക്കും വിവാഹം ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സ്വഭാവ ഗുണവും സത്യസന്ധതയും ഷാമിലേക്കുള്ള യാത്രയിൽ കൂടെയുണ്ടായിരുന്ന മൈസറത്ത് എന്ന അടിമക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങളുമൊക്കെ അറിഞ്ഞപ്പോൾ ഖദീജ ബീവിയെ നബിയിലേക്ക് വല്ലാതെ ആകർഷിച്ചു. അൽ അമീനായ മുഹമ്മദിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ ഖദീജ എന്നവർ മനസ്സിലുറപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കുമെന്ന് അറിയുന്നതിന് വേണ്ടി മുന്യത്തിൻ്റെ മകൾ നഫീസയെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞയച്ചു. നബിക്കും ഖദീജ ബീവിയെ വിവാഹം ചെയ്യുന്നത് സമ്മതമാണെന്ന് അറിഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വല്ലാതെ സന്തോഷിച്ചു. പിന്നീട് മഹദി നബി തങ്ങളെ നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. ഖദീജ ബീവി നബി തങ്ങളോട് ഈ പറഞ്ഞ കാര്യങ്ങൾ നബി തങ്ങൾ തൻ്റെ മൂത്താപ്പയായ അബൂ ത്വാലിബിനെ ധരിപ്പിക്കുകയുണ്ടായി. ഈ വിവരമറിഞ്ഞ അബൂ ത്വാലിബ് അളവറ്റ് സന്തോഷിക്കുകയും ചെയ്തു. അബൂ ത്വാലിബ് എന്നവർ ഖദീജ ബീവിയുടെ ബന്ധുക്കളെ സമീപിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഖദീജ ബീവിയെ ഔദ്യോഗികമായി വിവാഹാലോചന നടത്തുകയുണ്ടായി. ഈ ഒരു ആലോചന ഖദീജ ബീവിയുടെ ബന്ധുക്കൾ വളരെ സന്തോഷത്തോടുകൂടെയാണ് സ്വീകരിച്ചത്. എല്ലാവർക്കും വലിയ പൊരുത്തവും സന്തോഷവും ഉണ്ടാക്കുന്ന ബന്ധമായിരുന്നു നബി തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം ചെയ്യുക എന്ന് പറയുന്നത്. നബി തങ്ങളുടെ കുടുംബത്തിനും ഖദീജ ബീവിയുടെ കുടുംബത്തിനും ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിധത്തിൽ രണ്ട് കൂട്ടരും സന്തോഷത്തോടുകൂടെ ആ വിവാഹത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തി. അങ്ങനെ ഖദീജ ബീവിയുടെ പിതൃവ്യൻ അംറു ബിനു അസദ്, പിതൃവ്യപുത്രൻ വറഖത്ത് ബിനു നൗഫൽ, നബി തങ്ങളുടെ പിതൃവ്യന്മാരായ ഹംസ റളിയല്ലാഹു അൻഹു, അബൂ ത്വാലിബ്, മറ്റു ഖുറൈശി നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ നബി തങ്ങളും ഖദീജ ബീവിയുമായിട്ടുള്ള വിവാഹം നടന്നു. നബി തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മഹറായി നൽകിയത് 12.5 ഊക്കിയയാണ്, അഥവാ 500 ദിർഹമാണ് നബി തങ്ങൾ ഖദീജ ബീവിക്ക് മഹറായി നൽകിയത്. ഈ വിവാഹം നടക്കുന്ന കാലത്ത് നബി തങ്ങൾക്ക് 25 വയസ്സും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് 40 വയസ്സുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആകെ 7 മക്കളാണ്. ഈ 7 മക്കളിൽ ഇബ്രാഹിം എന്ന കുട്ടി ഒഴികെ ബാക്കിയുള്ള 6 മക്കളും ജനിച്ചത് ഖദീജ ബീവിയിൽ നിന്നാണ്. നബി തങ്ങൾക്ക് ഖദീജ ബീവിയിൽ നിന്ന് എത്ര മക്കൾ ജനിച്ചിട്ടുണ്ട്? 6 മക്കൾ.
നബി തങ്ങൾക്ക് ആകെയുള്ള മക്കൾ ഏഴ് പേരാണ്. അതിൽ ഇബ്രാഹിം എന്ന മകനൊഴികെ ബാക്കിയുള്ള മക്കളെല്ലാവരും ഖദീജയിൽ നിന്ന് ജനിച്ചതാണ്. ഇനി എല്ലാവരും ഇന്ന് ഞാൻ എടുത്ത പാഠത്തിലേക്ക് ശ്രദ്ധിക്കുക. ഞാൻ ഈ പാഠം മുഴുവനായും വായിച്ചതിന് ശേഷം നിങ്ങൾ അത് കേട്ട് മനസ്സിലാക്കി തെറ്റുകൂടാതെ ഒരുപാട് തവണ വായിക്കണം. എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റുള്ള ഭാഗം എങ്ങനെയാണ് ഞാൻ വായിച്ചത് എന്ന് നോക്കിയിട്ട് ശരിയാക്കി വായിക്കണം. എല്ലാവരും ശ്രദ്ധിക്കൂ. പാഠം 10, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം. സൗന്ദര്യത്തിലും സമ്പത്തിലും ബുദ്ധിസാമർത്ഥ്യത്തിലും പ്രാപ്തിയിലും ഖുറൈശി ഗോത്രത്തിലെ ഒന്നാം കിട മഹദിയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അവരെയാണു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത്. ജീവിത ഗുണം കൊണ്ട് ഖദീജ ബീവിയെ തോഹിറ എന്നാണു പരക്കെ വിളിച്ചിരുന്നത്. അവരെ വിവാഹം ചെയ്യാൻ പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വസ്തതയും സ്വഭാവഗുണവും ഷാം യാത്രയിലെ അനുഭവങ്ങൾ മൈസറത്ത് പറഞ്ഞുകൊടുത്തതും മറ്റും ഖദീജ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആകർഷിച്ചു. അൽ അമീനിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ ഖദീജ റളിയല്ലാഹു അൻഹ മനസ്സിലുറപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിപ്രായമറിയുവാൻ മുന്നിയത്ത് മകൾ നഫീസയെ പറഞ്ഞയച്ചു. സമ്മതമാണെന്ന് അറിഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ നേരിട്ടു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിവരം അബൂ ത്വാലിബിനോട് പറയുകയും അദ്ദേഹം അളവറ്റു സന്തോഷിക്കുകയും ചെയ്തു. അബൂ ത്വാലിബ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ബന്ധുക്കളെ സമീപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കു വേണ്ടി ഖദീജ റളിയല്ലാഹു അൻഹയെ ഔദ്യോഗികമായി വിവാഹമാലോചിക്കുകയും ബന്ധുക്കൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്തു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യൻ അംറു ബിനു അസദ്, പിതൃവ്യപുത്രൻ വറഖത്തു ബിനു നൗഫൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യന്മാരായ ഹംസ റളിയല്ലാഹു അൻഹു, അബൂ ത്വാലിബ്, മറ്റു ഖുറൈശി നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ വെച്ചു വിവാഹം നടന്നു. 12.5 ഊഖിയ അഥവാ 500 ദിർഹം ആയിരുന്നു മഹർ കൊടുത്തത്. അന്നു ഖദീജ റളിയല്ലാഹു അൻഹായുടെ പ്രായം 40ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം 25ഉമായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹായിൽ നിന്നാണ് ഇബ്രാഹിം എന്ന കുട്ടിയല്ലാത്ത മറ്റ് 6 സന്താനങ്ങളും തങ്ങൾക്കു ജനിച്ചത്. അപ്പോൾ നമ്മൾ ഈ പാഠം വായിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. ഇനി ബാക്കിയുള്ളത് തംരീനാണ്. ആ തംരീൻ ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ എന്താണ് എന്ന് പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതി നോട്ട് തയ്യാറാക്കണം. ഇനി അടുത്ത പാഠം അടുത്ത ക്ലാസ്സിൽ നമുക്കെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.